എല്ലാവർക്കും നമസ്കാരം. ശിവപുരാണ പാരായണം 14-ാം ദിവസം ശിവരാത്രി മഹാത്മ്യം പാരായണം തുടരുന്നു. ഓം നമഃ ശിവായ. അന്നദാനങ്ങൾ മുന്നം ചെയ്യായ നിമിത്തമായി ഖിന്നയായി വിശപ്പുദാഹങ്ങളെ പ്രാപിച്ചിതു. ഗോവിനെ ഹനിക്കയാൽ ചണ്ടാലിയായി തീർന്നു. ദൈവകൽപ്പിതമാർക്കു ലംഘനം ചെയ്തിടാവൂ. സന്തതം പുരാസുരാപാനമത്തയാകയാൽ അന്ധയായി ജനിച്ചിതു. സമ്പ്രതി ധരിക്ക നീ. ജാരസംഗമം നടേ ചെയ്യുകയാൽ ഇവൾക്കിപ്പോൾ ആരുമേ ഭർത്താവായി സംഭവിച്ചതുമില്ല. അത്രയല്ലടോ, ജാരാലിംഗനം ചെയ്യുക മൂലം ഗാത്രമെങ്ങുമേ കുഷ്ഠവ്യാധിയും പിടിപെട്ടു. ശൂദ്രനെ പരിഹരിച്ചിടുക നിമിത്തമായി രൗദ്രവേദനാകൃമീഭൂതി ദുർഗന്ധങ്ങളും. പൂജനീയാം അവൾ മദ്യപാനം ചെയ്യുകയാൽ രാജേഷ്മാവും ശൂലരോഗവും ഇപ്പോൾ കൂടി. പൂർവജന്മോപാർജിതമാകി അശുഭാശുഭം സർവദേഹികൾക്കും ഈ ജന്മത്തിൽ അനുഭവം. ശർവനെ സ്മരിച്ചെന്നാൽ സർവപാതകങ്ങളും സർവരോഗാദികളും തൽക്ഷണം നശിച്ചിടും. പൂർവജന്മാന്തേ ഇവൾ അന്തപുരമ്പുക്ക് സാർവഭൗമനാം ധർമ്മരാജന്റെ തിരുമുമ്പിൽ വന്നതു കണ്ടു വിചാരിച്ചതു സഭാജനം. പുണ്യഭാവങ്ങൾക്കിവൾക്കെത്രയുണ്ടെന്നീ വണ്ണം. ബ്രാഹ്മണകുലം തന്നിൽ ജാതയെങ്കിലും ഇവൾ ബ്രാഹ്മണാചാരം വെടിഞ്ഞന്യസംഗം ചെയ്താൾ എന്നതു കൊണ്ടു നരകത്തിലങ്ങാക്കിയിടേണം എന്തിഹ വിചാരിപ്പാനെന്നൊരു പക്ഷം കേട്ടു. സാഹസം കണക്കല്ല പൂർവ്വപുണ്യങ്ങൾ കൊണ്ടേ സാമ്പ്രതം മനുഷ്യനായി സംഭവിച്ചിടോ നൂനം. അത്രയുമല്ല, മഹാബ്രാഹ്മണ വംശം കിട്ടാൻ എത്രയും മഹാപുണ്യം പൂർവജന്മത്തിൽ വേണം. ജന്മകോടികളെല്ലാം ആകവേ വിചാരിച്ചേ സമ്മതിക്കാവൂ ദണ്ഡമെന്നൊരു പക്ഷം കേട്ടു. എന്തിനെ പൂർവ്വപുണ്യം ചിന്തനം ചെയ്തിടുന്നു? എന്തിവളൊരു പുണ്യം ചെയ്തതു ചിന്തിച്ചാലും. ബുദ്ധിപൂർവമായൊരു ഗോവിനെ വധിച്ചീലേ, ശുദ്ധിയില്ലാത്ത ശൂദ്രജാതിയെ ഭജിച്ചീലേ. തീക്കനൽ പുഴ തന്നിൽ നീന്തണമിവളാശു നീക്കമില്ലിതിനേതുമെന്നൊരു പക്ഷം കേട്ടു. ഗോവിനെ വധിച്ചത് പാതകമെന്നാകിലും ശൈവമാം നാമമൊന്നു ചൊന്നതു ചിന്തിക്കണം. വല്ലികൾ മരങ്ങളും പുല്ലുകൾ ഇവയെല്ലാം തെല്ലു തീക്കനൽ കൊണ്ട് ഭസ്മമായിടുന്നില്ലേ. മംഗലശിവനാമമോദിയാല ശേഷമേ തുങ്കമാം ദുരിതമുഖം ശാന്തമായിടുന്നിടം. ശൈവമാം പദം തന്നിൽ സൗമിനി വസിക്കണം. നൈവ സഞ്ജയം കിഞ്ചിലെന്നൊരു പക്ഷം കേട്ടു. വല്ലതെന്നാലും ഒരു ജന്മത്തെ കൽപ്പിക്കണം. നല്ലതു ചെയ്ത ഫലം നൽകുവാൻ ക്ഷമിക്കണം. അംഗസംസ്കാരം ചെയ്യാതെ ആഭരണങ്ങൾ ചേർത്താൽ ഭംഗിയിലെറിഞ്ഞാലും ശോധന വേണം മുമ്പേ. ദുഷ്ടാംശം കളയാതെ ദുർവ്രണം ഉണക്കിയാൽ ഒട്ടുനാൾ ചെല്ലുന്നേരം പൊട്ടുമെന്നറിഞ്ഞാലും. ജന്മമൊന്നിവൾക്ക് നീ സർവ്വതാ വേണ്ടി വന്നു. കർമ്മദോഷങ്ങളെല്ലാം താൻ അനുഭവിക്കണം. രോഗവും ദാരിദ്ര്യവും എത്രയും അനുകൂലം. ഭോഗങ്ങളകപ്പെടായി ആത്മശുദ്ധി ഉണ്ടാകാൻ. സൗമിനിക്കതുകൊണ്ട് ജന്മമൊന്നാർജിക്കണം. താമസം വേണ്ട താനുമെന്നൊരു പക്ഷം കേട്ടു. എങ്കിൽ പോയി ജനിക്ക നീ സൗമിനി വിരവോടെ. സങ്കടമനുഭവിച്ചിടുക ബഹുവിധം. ദുഷ്ടദാരിദ്ര്യം നീചജാതിയിൽ ജനനവും കുഷ്ഠവും കഫവ്യാധിക്ലേശവും ദുർഗന്ധവും അന്ധത ദുഃഖം പിന്നെ പിപാസാദികളും ബന്ധുക്കൾ വഴിയാകയാൽ ഉണ്ടാകും ദുഃഖങ്ങളും ഒക്കവേ അനുഭവിച്ചായുരാന്ത്യമാങ്കാലെ സൽക്കർമ്മമൊന്നു ചെയ്തു ജീവനെ ത്യജിക്ക നീ എന്നതിൽ പരശിവൻ തന്നെ ലോകം തന്നിൽ നിന്നെയും വസിപ്പിക്കും കുന്നിൻ മാനിനീകാന്തൻ. തൽപദം സേവിക്കുന്ന മർത്യനെ കുറിച്ചൊരു കൽപ്പന നമുക്കില്ല, സർവം ഈശ്വരാധീനം. ചിത്രഗുപ്തനും ഇത് സമ്മതമല്ലീ സഖേ, പത്രമൊന്നെഴുതുക തത്ര സന്ദേഹം വേണ്ട. ദുഷ്കൃതം വിചാരിച്ച് പൂർവപത്രങ്ങൾ നോക്കി ഒക്കവേ വരഞ്ഞാലും എന്തിഹമടിക്കുന്നു. തങ്ങളാൽ അനുഷ്ഠിത കർമ്മങ്ങൾക്ക് അനുകൂലം തങ്ങൾക്ക് ശുഭാശുഭമെന്നത് നീക്കിയിടാമോ? ഇങ്ങനെ വിചാരിച്ചു ധർമ്മരാജനും അപ്പോൾ ഇങ്ങനെ ചണ്ടാലിയായി ഇവളെ ജനിപ്പിച്ചു. ഇത്രനാൾ മഹാദുഃഖം സഹിച്ചാളിവൾ. ശിവരാത്രികൾ ഉറക്കവും അഷ്ടിയും ലഭിക്കാതെ ഗോകർണക്ഷേത്രേ വന്ന് കൂവളത്തിലെ കൊണ്ട് ലോകനാഥനെ പൂജിച്ചിടിനാൾ എതിർച്ചയാ. എന്നതുമൂലം ശിവലോകത്തെ പ്രാപിപ്പാൻ വന്നിതു ഞങ്ങളിനി പോകുന്നു മഹാമുനെ. ഭവ്യരാം ശിവദൂതന്മാരിതി പറഞ്ഞുടൻ ദിവ്യമാം വിമാനത്തിലേറ്റിയാർ ചണ്ടാലിയെ. അന്നേരം മഹോജ്വല പ്രൗഢശോഭയായി തീർന്നു. സുന്ദരി പുരന്തര സ്ത്രീകളെക്കാളും രമ്യം. കിങ്കരന്മാരും തഥാ നാരിയും വിമാനവും ശങ്കരാസ്പദം നോക്കി ഗമിച്ചു മറഞ്ഞിതു. ഞങ്ങളും അത് കണ്ടു വിസ്മയം പൂണ്ടു. ദൃശ്യം ഇങ്ങനെ വരുന്നേരം നിന്നെയും കാണായി വന്നു.
ശൈവനാമോച്ചാരണം വില്ലുപത്രാരാധനം ശൈവമാം പദം പ്രവേശിപ്പിക്കും ധരിക്ക നീ. തൽഭവാൻ ഗോകർണാഖ്യ ക്ഷേത്രത്തെ പ്രാപിച്ചാലും ദുർഭഗക്ലേശം തീരും ശങ്കരപ്രസാദത്താൽ. ശങ്കരൻ തൻ്റെ ലോകെ ചെന്ന് നീ പതിച്ചിടം ശങ്കയില്ലത് കൊണ്ടോ ജന്മസാഫല്യം വരും. ഗൗതമ വചസ്സതു കേട്ടുടൻ പ്രസാദിച്ചു. ജാതകൗതുകം നൃപൻ ചോദിച്ചു വിനീതനായി. ശൈവമാമ്പദത്തിൻ്റെ ലക്ഷണം മഹാമുനെ കേവലം ഗ്രഹിപ്പതിനാഗ്രഹം മമാശേ. എങ്ങനെ ഇരിപ്പോന്ന് തൽപദപ്രകാരങ്ങൾ ഭംഗിയോടരുൾ ചെയ്തിടണം എന്നോട് ഭവാൻ എന്നതു കേട്ടു മഹാഗൗതമനരുൾ ചെയ്തു. നന്ദിതു മഹീപതേ നിന്നുടെ മനോരഥം. ബ്രഹ്മലോകാദികളിൽ പോലുമേ ലഭിയാതെ ശർമ്മസാന്ദ്രമാം ലോകനാഥൻ്റെ ലോകം തന്നിൽ സർവദാ മഹോജ്വലം സർവദാ മനോഹരം സർവദാ ശിവങ്കരം സർവദാ നിരാമയം നിർമ്മലഗണത്രയാതീതം അവ്യയപദം കർമാവാസനാബന്ധച്ഛേദകം മോദസ്ഥാനം. കാമവും ക്രോധം മഹാമോഹവും തൃഷ്ണാലോഭം താമസം മിഥ്യാദൃഷ്ടി മതമാത്സര്യങ്ങളും രാഗഡംഭാഹങ്കാരദ്വേഷ പൈശൂന്യങ്ങളും ഭോഗലോലുപത്വവും ഹിംസയും അസൂയയും ഇത്തരം ദുരന്തമാം ശത്രുവർഗത്തെ ജയിച്ച് ഉത്തമം ശമം ദമം സന്തോഷം വിവേകവും ശാന്തിയും മഹേശ്വര ഭക്തിയും വിശ്വാസവും ക്ഷാന്തിയും ദയാശൗചം സത്യവും ഋജുത്വവും സജ്ജനമിത്രത്വവും ദീനരിൽ കരുണയും ദുർജനേയു ഉപേക്ഷയും സൽക്രിയാമുതയും ഇത്തരം വരേണ്ടതും വന്നുടൻ വിശുദ്ധരാം സത്തുക്കൾ ഗമിക്കുന്നു ഇന്ദ്രചൂടൻ്റെ ലോകം. ഇന്ദ്രിയങ്ങളെ ജയിച്ചാത്മനാരമിച്ചുകൊണ്ട് ഇന്ദ്രലോകാദികളിൽ പോലും അങ്ങനാസ്തയാ ദേഹചിത്താദികളിൽ ആത്മവിഭ്രമം ഗമിച്ച് ഐഹിക മൂല്യങ്ങളിൽ വൈരാഗ്യം ഭവിച്ചുടൻ ബുദ്ധിയിൽ തോന്നിയിടുന്ന രൂപ്യരൂപത്തെ പോലെ മിഥ്യൈ പ്രപഞ്ചങ്ങൾ സത്യമല്ലെന്നതും പിന്നെ നിത്യമായതു പരമാത്മാവെന്നതും ഹൃദി നിത്യവും ഉറപ്പിച്ചു നിശ്ചലം തപം ചെയ്യും. ധന്യരാമഹത്തുക്കൾ സന്തതം ധ്യാനിക്കുമ്പോൾ തന്നുള്ളിൽ കാണുന്നതും നീലകണ്ഠൻ്റെ ലോകം. അഷ്ടയോഗാംഗം കൊണ്ട് യോഗികൾക്കനുഭവം ഇഷ്ടമായി വരുന്നതും അഷ്ടമൂർത്തികൾ സ്ഥാനം. അന്ധകാരത്തിനേതും സംബന്ധമില്ലാത്തൊരു ബന്ധുരപദം അന്ധകാരി തന്നുടെ ലോകം. എത്രയും പണിപ്പെട്ട് യാതൊരിടത്തു ചെന്നാൽ തത്ര നിന്നധോഗതി സംഭവിച്ചിടുന്നില്ല. ഏകമായി അനന്തമായുള്ള കല്യാണസ്ഥാനം. ശോകവർജിതമതു വാമദേവന്റെ സ്ഥാനം. ഏകദന്തനും മഹാവീരനും കുമാരനും ലോകപാലകന്മാരും നന്ദികേശ്വരൻ താനും. ശൃംഗി ഭൃംഗീരിടിയും വാസുകി ദക്ഷകനും തുങ്കനാം ഋഷഭനും ഭൂതനായകന്മാരും ശൈലനന്ദിനീതാനും ഗംഗയും ശശാങ്കനും ബാലനാങ്കരംഗവും ശൂലവും കുഠാരവും തുമ്പമാലയും കലാപങ്ങളും പുലിത്തോലും ചാമ്പലുമെല്ലാം വില്ലുമാലയും രുദ്രാക്ഷവും. തുമ്പമാലയും കലാപങ്ങളും പുലിത്തോലും ചാമ്പലും എല്ലും വില്ലുമാലയും രുദ്രാക്ഷവും ഡങ്കവും കടുംതുടിയിടക്കയും കോടീരവും അങ്കുശം പാശം പണിമാലകൾ ബഹുവിധം. ഇത്തരം പദാർത്ഥങ്ങൾ യാതൊരു ദിക്കിൽ യഥാ ചിത്തമോഹനം അത് കൃത്യവാസസ്യൻ പദം. സൂര്യവംശജക്ഷമാവല്ലഭാം ഭവാനിന്ന് സ്വൈര്യമാം വണ്ണം ഗോകർണാലയം പ്രാപിച്ചാലും കൂവളത്തില കൊണ്ടു ദേവനെ പൂജിച്ചാലും ശൈവനാമങ്ങൾ ജപിച്ചാസ്തയാ വസിച്ചാലും ബ്രഹ്മഹത്യയും തീരും ജന്മഭീതിയും തീരും ബ്രഹ്മലീലനാമെന്നാൽ ആനന്ദം ലഭിച്ചിടും എന്നരുൾ ചെയ്ത മുനി ഗൗതമൻ എഴുന്നള്ളി മന്നവൻ മിത്രസഹൻ ഗോകർണം പ്രാപിച്ചതു. കൃത്യയും ഭയപ്പെട്ട് ദൂരവേ വാങ്ങിപ്പോയി നിത്യശുദ്ധനാ നിർവൻ ഭക്തിമാൻ വിനീതിമാൻ. ശൈവപൂജയും ചെയ്ത് തൽപ്രസാദവും വാങ്ങി കേവലം ബ്രഹ്മത്തോടെ ലയിച്ചങ്ങാനന്ദിച്ചു. ഇക്കഥ കീർത്തിച്ചാലും കേട്ടാലും സ്മരിച്ചാലും ദുഃഖങ്ങൾ ശമിച്ചിടും മുക്തിയും ലഭിച്ചിടും. ശങ്കരൻ പ്രസാദിക്കും സമ്പത്തും അതുമൂലം സങ്കടം വിനാ ജനിച്ചിടുമെന്നറിഞ്ഞാലും എന്നതുകൊണ്ടു ചൊന്നേൻ മാമുനി ശ്രേഷ്ഠന്മാരെ നന്ദിതു ശിവരാത്രി തന്നിലെ മഹാവ്രതം. നിദ്രയും അശനവും ത്യജിച്ചു വഴി പോലെ രുദ്രനെ പ്രദക്ഷിണം ചെയ്യുകയും സ്തുതിക്കുകയും അർച്ചനം ജപം ഹോമം തർപ്പണം ഇവയെല്ലാം ഇച്ഛയാജാതി ദ്രവ്യങ്ങൾക്കുടൻ ചേരും വണ്ണം നിത്യവും ചെയ്യാം. വിശേഷിച്ചിക ശിവരാത്രോ നിത്യനിഷ്കള ബ്രഹ്മപ്രാപ്തി മംഗളം ഫലം. ശിവരാത്രി മാഹാത്മ്യം സമാപ്തം. ഓം നമഃ ശിവായ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.